അമർനാഥിലെ മിന്നൽ പ്രളയത്തിൽ ആശങ്ക ഉയർത്തി മരണസംഖ്യ ഉയരുന്നു. 16 പേർ മരിച്ചുവെന്ന വിവരം. പ്രതികൂല കാലാവസ്ഥ കാരണം രക്ഷാദൌത്യം ദുഷ്കരമായി തുടരുന്നു. 6 പേരെ ദൌത്യസംഘം രക്ഷപ്പെടുത്തി. 40 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. വ്യോമസേന ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചാണ് കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുന്നത്. മിഥുൻ എം ജി ചേരുന്നു. മിഥുൻ, എന്താണ് അമർനാഥിലെ നിലവിലെ സ്ഥിതി? തന്നെ ആശങ്ക ഉയർത്തി അമർനാഥിൽ ഈ അകപ്പെട്ടവരുടെ മരണസംഖ്യ ഇത്തരത്തിൽ ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരമനുസരിച്ച് 16 പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിൽ 14 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 26 പേർ ഇപ്പോഴും മണ്ണിനടിയിലാണ് എന്നുള്ള ഒരു വിവരങ്ങളും ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇവരെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തുടരുകയും ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം അതിഊർജിതമായി തുടരുകയാണ്. ഇത്തരത്തിൽ IAF M117 എന്ന ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ കടുത്ത മൂടൽമഞ്ഞ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ പ്രതികൂല കാലാവസ്ഥയാണ് ഇപ്പോൾ ഈ മേഖലകളിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തെ ഇത് കാര്യമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ ഒരു പക്ഷേ ഇത്തരത്തിൽ പ്രതികൂല കാലാവസ്ഥ മാറി അനുകൂലമാവുകയാണ് എങ്കിൽ ത്വരിതഗതിയിൽ ഇവരെയെല്ലാം പുറത്തെത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. NDRF SDRF തുടങ്ങിയ സേനാ വിഭാഗങ്ങളാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരമനുസരിച്ച് 200 പേരെ ഇന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. BSF ക്യാമ്പിലേക്ക് ഈ ഒരു ആളുകളെ മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം നിലവിലെ കണക്കുകൾ പ്രകാരം, ഔദ്യോഗികമായ കണക്കുകൾ പുറത്തിട്ടിട്ടില്ല എങ്കിൽ പോലും തന്നെ 15,000 പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ 40 പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. അതായത് ഈ ക്ഷേത്ര പരിസരത്താണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ദുരന്തമുണ്ടായത്. കഴിഞ്ഞ ദിവസം 5:00 ഒരു മിന്നൽ പ്രളയം അടക്കമുണ്ടാകുന്ന തരത്തിൽ ഈ അവിടെ ഉണ്ടായിരുന്ന 10 ടെൻറ്റുകളും 33 സാമൂഹ്യ അടുക്കളയടക്കം ഈ ഒരു ശക്തമായ വെള്ളപ്പാച്ചിലിൽ ഒഴിച്ചു പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിൽ 40 പേർ ഉണ്ടായിരുന്നു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വരുന്നില്ല എങ്കിലും NDRF സംഘം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ 2 ശേഷമാണ് ഇവിടെ ഈ അമർനാഥിൽ തീർത്ഥാടനം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രമാതീതമായി വലിയ തീർത്ഥാടകരുടെ ഒഴുക്ക് തന്നെയായിരുന്നു ഈ മേഖലയിൽ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായ കണക്ക് എത്രത്തോളം പേർ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇക്കാര്യവുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം ഇനി വരേണ്ടതായിട്ടുണ്ട്. ഏതായാലും നിലവിൽ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ നിലവിൽ പുറത്തു വരുന്ന സാഹചര്യം അനുസരിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ കേന്ദ്രീകരിച്ച് നോക്കുമ്പോൾ രക്ഷാപ്രവർത്തനം ഊർജിതമായി തുടരുന്നുണ്ട്. പക്ഷേ മൂടൽമഞ്ഞ് ശക്തമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ, പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം ഈ രക്ഷാപ്രവർത്തനം നടത്തി എങ്ങോട്ടാണ് മാറ്റുന്നത്? സമീപ പ്രദേശങ്ങളിലെല്ലാം ഇതേ സ്ഥിതിയാണോ? ധന്യ, ഈ മാറ്റിപ്പാർപ്പിക്കുന്നവരെ നിലവിൽ BSF ക്യാമ്പുകളിലേക്കും ഒപ്പം തന്നെ ഈ പ്രശ്നമില്ലാത്ത സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ ടെൻറ്റുകൾ ഏർപ്പെടുത്തി അവിടേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇതിൽ 65 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇതിൽ എത്രത്തോളം പേരുടെ ആരോഗ്യനില വഷളാണ്, ഒപ്പം തന്നെ ഗുരുതരമായി തുടരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരുവരെയും വ്യക്തത വന്നിട്ടില്ല. ഇവരെ BSF ഒപ്പം തന്നെ മറ്റ് ആർമിയുടെയും ഡോക്ടർമാർ വന്ന് പരിചരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ ഉടനടി തന്നെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ വെളുപ്പിനോടുകൂടി 48 ആളുകളെ ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുക അല്ലെങ്കിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ഇതിൽ പരിക്കുള്ള ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ IAF M117 എന്ന ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ഇതൊരു പക്ഷേ ഒരു പരിധിവരെ ഈ ഒരു മൂടൽമഞ്ഞിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ സാധിക്കും, അത്തരത്തിൽ ഊർജിതമാക്കാൻ സാധിക്കും. പക്ഷേ അതിശക്തമായ മൂടൽമഞ്ഞ് നിലനിൽക്കുന്നതിനാൽ, പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ഈ രക്ഷാപ്രവർത്തനം കാര്യമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ വിവരങ്ങളനുസരിച്ച് ഏകദേശം 65 പേർക്ക് പരിക്കേൽക്കുകയും 16 മരണപ്പെടുകയും ഇതിൽ 14 മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. 25 പേർ ഇപ്പോഴും മണ്ണിനടിയിലാണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് NDRF സംഘമുള്ളത്. ശരി, നന്ദി.